ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് ഉഗ്രൻ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഉപ്പച്ചി കണ്ണ് കാണാത്ത ആളാണ്. എൻ്റെ ഉപ്പച്ചിക്ക് കണ്ണ് കാണില്ലെങ്കിലും സൈക്കിളൊക്കെ ആക്കുന്നുണ്ട്. എൻ്റെ ഉപ്പച്ചി കുറേ പണിയെടുത്തിട്ട് ഒരു സൈക്കിൾ ഉണ്ടാക്കിക്കണം. നല്ല ഭംഗിയുണ്ട്. എനിക്കും വീട്ടിൽ ചെന്നിട്ട് ഉണ്ടാക്കി തരുന്നുണ്ട്. ജിഫിയും തമ്മിൽ സംയുക്തമായിട്ട് നടത്തുന്ന സൈക്കിൾ റിപ്പയറിംഗ് ആൻഡ് അസംബ്ലി കോഴ്സാണ് കാഴ്ച ഇല്ലാത്തവർക്ക് വേണ്ടി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമാണ് ഇപ്പോൾ ഞാൻ ഇവിടെ വന്നിട്ടുള്ളത്.